എങ്ങുപോയി ആത്മാവിൻ ഭീതിയെല്ലാം, എങ്ങുപോയി നീറും നിരാശയെല്ലാം. പൊന്നിളം വെയിലിൽ വെൺമഞ്ഞുപോലെ നിന്നിലതെല്ലാം അലിഞ്ഞുപോയി. കർത്താവിന് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടൊരു 71 സങ്കീർത്തനം അതിൻ്റെ 13 മുതലുള്ള വചനഭാഗങ്ങൾ നമുക്ക് വായിക്കാം. എൻ്റെ പ്രാണന് വിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ. എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ നിന്നുകൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ. ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും. എൻ്റെ വായ ഇടവിടാതെ നിന്റെ നീതിയെയും രക്ഷയും വർണ്ണിക്കും. അവയുടെ സംഖ്യ എനിക്ക് അറിഞ്ഞുകൂടാ. ദൈവത്തിന് സ്തോത്രം. എൻ്റെ പ്രാണന് വിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ എന്ന് പറയുമ്പോൾ തുടർച്ചയായിട്ടിങ്ങനെ നാളുകളായിട്ട് ഈ ദാവീദിനെ കുറിച്ച് ഒരുപാട് ദുഷിച്ചും പഴിച്ചും മാത്രമല്ല ദൈവമക്കളെ, അങ്ങ് കൊല്ലാൻ വേണ്ടി കാത്തിരിക്കുന്ന ശത്രുക്കൾ ചുറ്റി നടക്കുമ്പോൾ സ്തോത്രം, വിശ്വാസത്തിന് ഭംഗമില്ലാതെ, പ്രാർത്ഥനയ്ക്ക് കുറവില്ലാതെ, മറ്റുള്ളവർ നിന്ദിക്കുമ്പോഴും നീതിമാനായ ദൈവത്തെ സേവിച്ചും ആരാധിച്ചും മുൻപോട്ട് പോകുവാൻ ദാവീദ് രാജാവിൻ്റെ ഹൃദയത്തിൻ്റെ ആ ഭക്തി എത്ര വലുതാണ്. ആമേൻ, സ്തോത്ര, ഹല്ലേലൂയ. എൻ്റെ പ്രാണന് വിരോധികളായവർ ലജ്ജിച്ച് നശിച്ചു പോകട്ടെ. എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ നിന്നുകൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ. അവരറിഞ്ഞിട്ടില്ലല്ലോ, നിന്ദിക്കുന്നവർക്കും പരിഹസിക്കുന്നവർക്കും അറിയത്തില്ല ദൈവമക്കളെ നിന്ന വഹിക്കുന്നവരുടെ വേദന. ഇവിടെ വചനം നമ്മളെ കേൾപ്പിക്കുക, എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ നിന്ന കൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ. തിരിച്ചിത് വരുമ്പോൾ നിൽക്കാൻ പറ്റുന്ന വരികയില്ല. പഠിക്കുമ്പോഴും ദുഷിക്കുമ്പോഴും നിന്ദിക്കുമ്പോഴും അത് രസകരമായിട്ടൊക്കെ തോന്നും. പക്ഷെ ദൈവമക്കൾ ഇത് നേരെ തിരിച്ചു വന്നാൽ ആർക്കും ഉൾക്കൊള്ളാൻ പറ്റത്തില്ല, സഹിക്കാൻ പറ്റത്തില്ല. ഇവിടെ നമ്മളെ കേൾപ്പിക്കുന്നത്, എനിക്ക് അനർത്ഥം അന്വേഷിക്കുന്നവർ നിന്ന കൊണ്ടും ലജ്ജ കൊണ്ടും മൂടിപ്പോകട്ടെ എന്നാ പറഞ്ഞേ. ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും. സ്തുതിക്ക് ഒരു കുറവില്ല. നിന്ദിക്കാനുള്ളൊരു ചുറ്റിനുമാ, പഴിക്കാനുള്ളൊരു ചുറ്റിനുമാ, കുറ്റപ്പെടുത്താനുള്ളവരെ കൂടെ തന്നെയാ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ ദാവീദ് രാജാവ് ഇവിടെ പറഞ്ഞു കേട്ടോ, ഞാനോ എപ്പോഴും പ്രത്യാശിക്കും, ഞാൻ മേൽക്കുമേൽ നിന്നെ സ്തുതിക്കും. സ്തുതികൾക്ക് ഒരു കുറവും വന്നിട്ടില്ല. ആമേൻ, സ്തോത്രം. എൻ്റെ വായ് ഇടപെടാതെ നിന്റെ നീതിയെയും രക്ഷയും വർണ്ണിക്കും. ഇടപെടാതെ. വല്ലപ്പോഴും ഉള്ള പ്രാർത്ഥന, വല്ലപ്പോഴുള്ള ശുശ്രൂഷ, അങ്ങനൊന്നുമല്ല. പ്രശ്നങ്ങളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, നിന്ദയുടെ നടുവിൽ, സങ്കടത്തിൻ്റെയും ഞെരുക്കത്തിൻ്റെയും നടുവിൽ എൻ്റെ വായ് ഇടപെടാതെ നിന്റെ നീതിയെയും രക്ഷയും വർണ്ണിക്കും. അവയുടെ സംഖ്യ എനിക്ക് അറിഞ്ഞുകൂടാ. എത്ര പ്രാവശ്യമാണ് സ്തുതിക്കുന്നത്, മഹത്വപ്പെടുത്തുന്നത്. ഹല്ലേലൂയ, സ്തോത്രം. ദൈവമക്കളെ, കർത്താവിൻ്റെ പാദപീഠത്തിൽ ചേർന്നിരിക്കുന്ന ഈ ദൈവ പൈതല് ഒത്തിരി പ്രശ്നങ്ങളിലൂടെ തന്നെ ആയിരിക്കും കടന്നു പോകുന്നത്. എന്നാലും കർത്താവിൻ്റെ പാദപീഠത്തിലിരുന്ന് വർണ്ണിക്കുക, ദൈവത്തിൻ്റെ സ്തുതികളെ വർണ്ണിക്കുക, മഹത്വപ്പെടുത്തിക്കൊണ്ടിരിക്കുക. കഷ്ടതകൾ മറന്ന് ഉല്ലസിക്കുന്ന ഏതൊരു ദൈവ പൈതലിനും പ്രതിഫലമുണ്ട് ദൈവമക്കളെ, നിശ്ചയമായും പ്രതിഫലമുണ്ട്. അവർ തോൽക്കുകയല്ല, അവർ പരാജയപ്പെടുകയല്ല, അവർ ജയം പ്രാപിക്കുക. ആമേൻ. ലോകത്തെ ജയിച്ച ദൈവത്തിൻ്റെ ജയം, ഗ്ലോറി, സ്തോത്രം, ദൈവജനം അനുഭവിക്കും. ദൈവത്തിൻ്റെ കൃപയിൽ നിൽക്കുന്ന മക്കളത് അനുഭവിക്കും. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്തോത്രം. കർത്താവേ, കരുണാസമ്പന്ന എൻ്റെ സ്വർഗീയ നല്ല ദൈവമേ, തിരുസന്നിധിയിലേക്ക് എല്ലാവരെയും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നപ്പ, മഹാകഷ്ടതയിലൂടെ കടന്നു പോകുമ്പോഴും കൃത്യസമയത്ത് കർത്താവെ ഇടതടവില്ലാതെ ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും കർത്താവിന് വേണ്ടി മാത്രമായി തീരുകയും ചെയ്യുന്ന മക്കളിനകത്തുണ്ടല്ലപ്പ. കഷ്ടതയുടെയും കണ്ണുനീരിൻ്റെയൊക്കെ നടുവിലും മടുത്തു പോകാതെ, തളർന്നു പോകാതെ ദൈവമേൽപ്പിച്ച ശുശ്രൂഷ ചെയ്യുന്ന ആ വലിയ മനസ്സ് കർത്താവെ, ദൈവം കൊടുക്കുന്ന ജയമാണല്ലോപ്പാ. ഹല്ലേലൂയ, സ്തോത്രം. ഇത് പരാജയമല്ല, ജയമത്രേ. ഹല്ലേലൂയ. ലോകത്തെ ജയിച്ച ദൈവത്തിൻ്റെ കൃപ നിന്റെ മക്കളെ തേടി കർത്താവെ തൊട്ടനുഗ്രഹിച്ചിരിക്കുകയാൽ സ്തോത്രം. ആമേൻ, ഹല്ലേലൂയ. ഒരു ഉത്തമ സാക്ഷിയെ തീരുവാൻ വിശ്വസിക്കുന്ന മക്കളെ ദൈവം സഹായിക്കണേ. ഇത്രയേറെ കഷ്ടതയുടെ നടുവിലും സങ്കടങ്ങളുടെ വേദനയുടെ നടുവിലും കർത്താവ് ഓരോ ദിവസവും വഴി നടത്തുന്ന ദൈവത്തെ സ്നേഹിച്ചും സേവിച്ചും ആരാധിച്ചും പോകുന്ന എല്ലാ ദൈവജനത്തെയും കർത്താവ് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ അഭിഷക്തന്മാരെയും ദൈവം അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. സകല മഹത്വവും പുകഴ്ച അങ്ങ് എടുക്കണമേ, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, സ്തോത്രം.